ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് 4 മണിക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അരിയുണ്ടയുടെ റെസിപ്പി ആയിട്ടാണ്. അതിന് ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഒരു 3/4 ഗ്ലാസ് നിലക്കടലയാണ് വേണ്ടത്. അത് രണ്ടും നന്നായി കഴുകി ഒന്ന് വറുത്തെടുക്കണം. പിന്നെ ഒരു വലിയ 2 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ മുറി തേങ്ങ, 4 ഏലക്ക. ഇത്രയും സാധനങ്ങളെ ഇതിലേക്ക് വേണ്ടുള്ളൂ. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അരിയും കടലയും ഒന്ന് കഴുകി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അരിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ കടല കഴുകിയതുകൊണ്ട് ഞാൻ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. അപ്പോൾ അരിയൊക്കെ നന്നായി പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി കടലയും അതിലിട്ടിട്ട് നന്നായി പൊടിക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഒരു തരി വേണം. അപ്പോൾ കടലയും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ജാറിൽ തന്നെ തേങ്ങയും ശർക്കരയും കൂടിയിട്ട് ഒന്ന് ഒതുക്കണം. തീരെ വെള്ളം ചേർക്കാൻ പാടില്ല. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇപ്പോൾ ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഈ തേങ്ങയുടെയും ശർക്കരയുടെയൊക്കെ ആ നീര് ചേർന്ന് വന്നാലേ ഇത് ഉണ്ടയാവുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടയാവില്ല. അപ്പോൾ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തിരുമ്പി ചേർക്കണം. പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് 10 മിനിറ്റ് കൊണ്ട് എന്ന് പറയും പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഈ കപ്പലണ്ടിയൊക്കെ പൊടിച്ച് ചേർക്കണ കാരണം ഒരു പ്രത്യേക ടേസ്റ്റാണ്. അരി വെച്ചിട്ടൊക്കെ നമ്മൾ എളുപ്പത്തിൽ ചെയ്യും, പക്ഷേ ഇങ്ങനെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഏതാണ്ടൊക്കെ നന്നായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുളകളാക്കാം. നന്നായിട്ട് ഉരുട്ടി നല്ല ഷേപ്പിലാക്കി എടുക്കണം. അപ്പോൾ ഒരു ഉരുള ഉരുട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. ഒരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. ഇപ്പോൾ രണ്ടാമത്തെ ഉരുളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാതും ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പെട്ടെന്ന് നമുക്ക് ഇനിയിപ്പോൾ കപ്പലണ്ടി ഇല്ലെങ്കിലും നമുക്ക് അരി വെച്ചിട്ട് കുട്ടികൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. എല്ലാവരും ചെയ്ത് നോക്കുക. ഓക്കെ, താങ്ക് യു.